വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവദാമതായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. നിരന്തര ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകായ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മൾ ഇതുവരെയും പഠിച്ചു വന്നത് 10ാമത്തെ അധ്യായം. അതില് ഹരേ കൃഷ്ണ നമ്മൾ 10ാമത്തെ അധ്യായം വരെ ഉള്ളതിൽ എന്തൊക്കെ പഠിച്ചു എന്ന് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? 10ാമത്തെ അധ്യായം വരെ 1 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളില് ഹരേ കൃഷ്ണ. വരുന്നില്ലല്ലോ. ഋഷിമാരുടെ 6 ചോദ്യങ്ങൾ ചോദിച്ചിരുന്നല്ലോ. അതിന്റെ അനുസരിച്ചുള്ള ഉത്തരം പറയുന്നു. പിന്നെ അവതാരങ്ങള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഭഗവാന്റെ 24 അവതാരങ്ങളുടെ ചുരുക്കമായ വർണ്ണനാണ്. പിന്നെ 4 വ്യാസമഹർഷിയുടെ സന്തോഷമില്ലായ്മയും വ്യാസാശ്രമത്തിൽ ദേവർഷിയായ നാരദരുടെ ആഗമനം. 5 നാരദ വ്യാസംവാദവും ഭഗവത് ഗുണകർമ്മ വർണ്ണനകളുടെ മഹാത്മ്യവും ദേവർഷിയായ നാരദൻ പറയുന്ന തന്റെ പൂർവജന്മ വൃത്താന്തവും. പിന്നെ വേറെ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മെയിനായിട്ട് ഓർമ്മ വരിക കുന്തി ദേവിയുടെ പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഭീഷ്മദേവന്റെ സ്തുതി. ഹരേ കൃഷ്ണ. ഭീഷ്മദേവന്റെ സ്തുതി, ഭീഷ്മദേവന്റെ ദേഹവിയോഗം, അദ്ദേഹത്തിന്റെ സ്തുതി, ഭഗവാനെ കണ്ടുകൊണ്ടാണ് എല്ലാം മുഴുവൻ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണം. ദ്വാരകയിലേക്ക് പോണത് ദ്വാരകയിലേക്കുള്ള പ്രയാണം അല്ലെ. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇതുവരെ പഠിച്ച 10 അധ്യായങ്ങള്. എല്ലാവർക്കും നല്ലതായിട്ട് ഓർമ്മയുണ്ട്. നമ്മൾ സെക്കൻഡ് മോഡ്യൂളിൽ വരുന്നത് 10ാമത്തെ അധ്യായത്തിലെ ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണമാണ് നമ്മൾ പഠിച്ചു നിർത്തിയത്. അപ്പൊ അതിനെ തുടർന്ന് ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പ്രവേശിക്കുന്നതാണ് അടുത്ത് വരുന്നത്. മോഡ്യൂൾ 2 വരുന്നത് 11ാമത്തെ അധ്യായം ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പ്രവേശിക്കുന്നതാണ്. അപ്പൊ ഇതാണ് ഇത്രയും വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് 11ാമത്തെ അധ്യായത്തില് ദ്വാരകാ പ്രവേശം, 12ാമത്തേതില് പരീക്ഷത്തിന്റെ ജനനം,
പിന്നെ 13 ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. 14 ഭഗവാന്റെ തിരോധാനം. 15 പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. മഹാപ്രസ്ഥാനം. പിന്നെ 17 കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും. 18 ശൃംഗിയുടെ ശാപം. 19 ശുഗ പരീക്ഷത്ത് സംയോഗം. അത് കഴിയുമ്പോൾ നമ്മുടെ 1-ാമത്തെ സ്കന്ധം കഴിയുന്നു. അപ്പൊ നമ്മൾ ഇതില് 11-ാമത്തേതില് ഹരേ കൃഷ്ണ. അപ്പൊ ഇത് 10 അല്ല 11 ഇപ്പൊ ഇവിടെ പ്രിന്റിംഗ് മിസ്റ്റേക്കാണ് വന്നിരിക്കുന്നത്. 11 അപ്പൊ അത് കൃഷ്ണൻ ദ്വാരകയിലെത്തി ശംഖൂതുന്നു. 1 മുതൽ 10 വരെയുള്ള ആദ്യത്തെ അധ്യായത്തില്, ഈ 11-ാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകങ്ങള് 1 മുതൽ 3 വരെ ശംഖനാദത്തോടെ ആഗമനം. അതെന്ത് ചെയ്യുന്നു? ആ ഭയം ദൂരീകരിക്കുന്നു ദ്വാരക നിവാസികളുടെ. പിന്നെ കൃഷ്ണൻ ദ്വാരകയിൽ ശംഖനാദം മുഴക്കുന്നു. അത് കഴിഞ്ഞിട്ട് വിവിധ തരം ആളുകളുടെ പ്രാർത്ഥനകളും അതേപോലെ തന്നെ അവർ പ്രസൻസ് നൽകുന്നതും സമ്മാനങ്ങൾ നൽകുന്നതും കൃഷ്ണനെ സ്വീകരിക്കുന്നതും. അത് കഴിഞ്ഞിട്ട് കൃഷ്ണൻ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്, അത് 6 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ വരും. അത് കഴിഞ്ഞിട്ട് നഗരത്തിൽ പ്രവേശിച്ച് കൃഷ്ണൻ സ്നേഹം കൈമാറുന്നു എന്നുള്ളത് വരുന്നുണ്ട്. പിന്നെ ഇതാണ് 24 മുതൽ 27 വരെയുള്ള ശ്ലോകം ഭഗവാന്റെ അവർണ്ണനീയമായ സൗന്ദര്യത്തെക്കുറിച്ചാണ് വരുന്നത്. 28 മുതൽ 29 ദേവകിയുടെ നേതൃത്വത്തിലുള്ള മാതാക്കളുമായുള്ള ഏറ്റവും കൂട്ടിമുട്ടൽ അല്ലെങ്കിൽ അവരെ സന്ദർശിക്കുന്നത്. 30 മുതൽ 35 വരെ രാജ്ഞിമാരോടുള്ള സമീപനം. 16,108 രാജ്ഞിമാരെ എങ്ങനെയാണ് അവർ സമീപിച്ചത്. 36 മുതൽ 39 വരെ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം. അതാണ് ഇവിടെ ഇത്രയുമാണ് ഈ അധ്യായത്തിൽ നമ്മൾ 11-ാമത്തെ അധ്യായത്തിൽ കാണാൻ പോകുന്നത്. എല്ലാം വളരെ എളുപ്പമായിട്ടുള്ളതാണ്. അധ്യായം നമുക്ക് നല്ല എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നതാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളില് ഭഗവത്ഗീതയെ പറഞ്ഞിരിക്കുന്നത് പോലെ വളരെ അടുപ്പമുള്ള പ്രേമത്തിൽ അധിഷ്ഠിതമായ ഭക്തിയോഗം എന്ന് നമുക്ക് തോന്നിക്കുന്ന തരത്തിലാണ് ദ്വാരകാവാസികളെല്ലാം ഭഗവാനോട് ബന്ധപ്പെടുന്നത്. അപ്പൊ ഭഗവാനോട് ദ്വാരകാവാസികൾ ബന്ധപ്പെടുന്നത് കണ്ടാൽ നമുക്ക് തോന്നുന്നത് ഭക്തിയോഗയാണ്. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ച ഭക്തിയോഗം തന്നെയല്ലേ ഇതെന്ന് നമുക്ക് തോന്നുന്ന തരത്തിലാണ് ഇവിടെ വരുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് സ്ലൈഡിലില്ല, അതുകൊണ്ടാണ് ഞാൻ അല്ലാതെ പറയുന്നത്. 1-ാമത്തെ ശ്ലോകങ്ങളൊന്നും സ്ലൈഡിൽ കൊടുത്തിട്ടില്ല. എല്ലാവർക്കും ബുക്ക് ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അധ്യായം 1. അതില് സൂത ഉവാച ആനർത്ഥാൻ സൗപവൃജ സ്മൃദ്ധാൻ ജനപദാൻ സ്വകാൻ ദദ്മോദരവരം തേഷാം വിഷാദം ശമയന്നിവ. ആനർത്ഥാൻ സൗപവൃജ സ്മൃദ്ധാൻ ജനപദാൻ സ്വകാൻ ദദ്മോദരവരം തേഷാം വിഷാദം ശമയന്നിവ. അതാണ് ഇത് 1-ാമത്തെ ശ്ലോകം. ആരെങ്കിലും വിവർത്തനം വായിക്കുന്നെങ്കിൽ വായിക്കും. ഇത് ഞാൻ വായിച്ചോളാം. പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദർപ്പിന്റെ സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു, ആനർത്ഥം അതായത് ദ്വാരക എന്നറിയപ്പെടുന്ന രാജ്യം, സഹ അദ്ദേഹം, ഉപവ്രജ അതിർത്തിയിൽ എത്തിച്ചേർന്ന്, സുധൃതാൻ അതിസമൃദ്ധമായ, ജനപദാൻ നഗരം, സ്വകാൻ അദ്ദേഹത്തിന്റെ സ്വന്തം, ദത്മൗ മുഴക്കി, ധരവരം മംഗളകരമായ ശംഖ് പാഞ്ചജന്യം, തേഷാം അവരുടെ, വിഷാദം സമയൻ ശമിപ്പിച്ചുകൊണ്ട്, ഇവ പോലെ. അപ്പൊ ഇവിടെ നമുക്ക് ഈ ജനപദാൻ അറിയാമല്ലോ അല്ലെ. നമുക്ക് 6-ാം നൂറ്റാണ്ടിലോ അതിനു മുമ്പുമൊക്കെ കുറേ അധികം ജനപദങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ നഗരങ്ങളായിരുന്നു. അപ്പൊ ആദ്യമൊക്കെ നോർത്ത് ഇന്ത്യയിലും എല്ലായിടത്തും വെറും ട്രൈബ്സ് ആയിരുന്നു, ട്രൈബൽ വില്ലേജുകളായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഉള്ള ഒരു ഡെവലപ്മെന്റ് ആണ് ജനപദം എന്ന് പറയുന്നത്. നഗരങ്ങൾ, ധാരാളം ജനപദങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഓരോ രാജ്യങ്ങൾ പോലെ തന്നെയായിരുന്നു. അപ്പൊ ഭഗവാന്റെ കാലഘട്ടത്തിലും അതിനുശേഷവും ഒക്കെ ധാരാളം ഉന്നതമായിട്ടുള്ള ശക്തിയേറിയ ജനപദങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഈ ജനപദങ്ങളെല്ലാം ദ്വാരക, അതേപോലെ തന്നെ വരുന്നു കോസലം,
പിന്നെ ഏതാണ് കുരു ദേശം, ഇതെല്ലാം ഇത് ശക്തമായിട്ടുള്ള ജനപദങ്ങളായിരുന്നു. അപ്പം ഭഗവാൻ തൻ്റെ ജനപദത്തിൽ എത്തിച്ചേർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ജനപദം എന്ന് വെച്ചാൽ അർത്ഥം നഗരമാണ്, പക്ഷെ അത് രാജ്യത്തിൻ്റെ ഒരു തലസ്ഥാന നഗരം പോലെയാണ്. പിന്നെ നമുക്ക് വരുന്നത് മംഗളകരമായ പാഞ്ചജന്യം. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. വിവർത്തനം ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ദിവ്യ പൂജ ശ്രീ ശ്രീമദേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. ജയ് ശ്രീല പ്രഭുപാദ്. സൂത ഗോസ്വാമി പറഞ്ഞു, ആനർത്തരുടെ രാജ്യം എന്നറിയപ്പെടുന്ന അതിസമ്പൽ സമൃദ്ധമായ അദ്ദേഹത്തിന്റെ രാജ്യാതിർത്തിയിൽ, ദ്വാരകാതിർത്തിയിൽ എത്തിച്ചേർന്നപ്പോൾ ഭഗവാൻ തന്റെ അതിവിശിഷ്ടമായ പാഞ്ചജന്യം എന്ന ശംഖ് തന്റെ ആഗമനം ഉദ്ഘോഷിക്കാനും വിഷണ്ണരായ ദ്വാരകാനിവാസികളെ സ്വാന്തനം ചെയ്യാനുമായി മംഗളസൂചകമായി മുഴക്കി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? പാഞ്ചജന്യം മുഴക്കി എന്നുള്ളതാണ് അല്ലേ? അപ്പൊ പാഞ്ചജന്യത്തിനെ കുറിച്ച് അറിയാവുന്നത് പറഞ്ഞോളൂ. പലർക്കും അറിയായിരിക്കും പാഞ്ചജന്യം. അതിനെ കുറിച്ചുള്ള മഹാഭാരത യുദ്ധത്തിൽ പാഞ്ചജന്യമുള്ള ആദ്യം തന്നെ ഭഗവാന്റെ ശംഖ്, ഭഗവാന്റെ ശംഖ്, ദിവ്യ ശംഖ്. പാഞ്ചജന്യൻ എന്ന അസുരനെ കൊന്നിട്ട് ആണ് പഞ്ചജനൻ എന്ന അസുരനെ വധിച്ചിട്ട്. ആ അസുരൻ ആരായിരുന്നു? പിന്നെ കടലിൽ ഒരു കുട്ടിയെ എടുക്കാൻ പോയതല്ലേ? ആരുടെ? സാന്ദീപനി അല്ലെ, മഹർഷിയുടെ ഗുരുവായ സാന്ദീപനി മഹർഷിയുടെ മകൻ മരണപ്പെട്ടിരുന്നു. അപ്പൊ അത് പറഞ്ഞത് എന്താണ്? വരുണദേവൻ പറഞ്ഞത് എന്താണ്? ഈ അസുരനാണ് കുട്ടിയെ കൊണ്ടുപോയത് എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ അങ്ങനെ ബലഭദ്രരാമനും ഭഗവാനും കൂടെ കടലിന് അടിയിലേക്ക് പോവുകയും എന്ത് ചെയ്തു? ഈ അസുരനെ വധിക്കുകയും ചെയ്തു അല്ലേ? അപ്പൊ ഇവിടെ എന്നിട്ട് ചിലതിൽ പറയുന്ന അസുരന്റെ കയ്യിൽ നിന്ന് ഇതാണ് ശംഖ് വാങ്ങി പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ചിലതിൽ അങ്ങനെയല്ല പറയുന്നത്. അദ്ദേഹത്തിന്റെ എല്ലുകളിൽ നിന്ന് ഭഗവാൻ രൂപപ്പെടുത്തിയെടുത്തതാണ്. യുദ്ധത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഈ അസുരന്റെ എല്ലിൽ നിന്ന് ഇത് ശംഖ് രൂപപ്പെടുത്തിയെടുത്തു എന്നാണ്. വലിയ ശംഖല്ലേ ഭഗവാന്റെ ശംഖ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ദിവ്യ ശംഖ് ഭഗവാന്റേതായപ്പോൾ ദിവ്യമായും ആ ശംഖ് രൂപപ്പെടുത്തിയെടുത്തതാണ് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. കൂടുതൽ പേരും അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും അസുരന്റെ പേര് പഞ്ചജനൻ എന്നായിരുന്നു. അതുകൊണ്ടാണ് അതിന് പാഞ്ചജന്യം, പഞ്ചജനനിൽ നിന്ന് ഉത്ഭവിച്ച എന്ന അർത്ഥത്തിൽ പാഞ്ചജന്യം എന്നുള്ള പേര് വരുന്നത്. കൃഷ്ണ. അത് വേറൊരു അഭിപ്രായമുണ്ട്. പാഞ്ചജന്യം എന്ന് പറയുമ്പോൾ, പഞ്ചജനം എന്ന് പറയുമ്പോൾ ജനങ്ങളെ സംരക്ഷിക്കുന്നവൻ എന്ന അർത്ഥത്തിലും ഈ പേര് വരുന്നുണ്ട് എന്നൊരു അഭിപ്രായം ഉണ്ട്. ഹരേ കൃഷ്ണ. എന്താണെങ്കിലും പാഞ്ചജന്യം ശംഖ് അതിൻ്റെ വലിപ്പവും അതേപോലെ തന്നെ അതിൻ്റെ ദിവ്യമായിട്ടുള്ള ശബ്ദവും അല്ലേ കേട്ടപ്പോൾ തന്നെ നേരത്തെ നമ്മൾ ഭഗവത്ഗീതയിൽ ഈ ശബ്ദം കേട്ടിട്ട് ആര് പേടിച്ചു വിറച്ചു എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കൗരവരെല്ലാം പേടിച്ചു വിറച്ചു എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇവർ പേടിക്കുകയല്ല. അപ്പൊ ഈ ശംഖിന്റെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഈ ശംഖ് എന്ന് പറയുന്നത് നമ്മൾ പൂജയ്ക്ക് ശംഖ് ഊതാറുണ്ട് അല്ലെ? അതിന്റെ പ്രാധാന്യം എന്താണ്? ശംഖൊലിയുടെ പ്രാധാന്യം മംഗളകരമായ ശബ്ദം. മംഗളകരമായതാണ്. പിന്നെ കേൾക്കുന്ന സ്ഥലത്ത് ദുർദേവതകള് ഈവിൾ സ്പിരിറ്റ്സ് അല്ലേ, ദുർദേവതകളെല്ലാം അവിടെ നിന്ന് മാറിപ്പോകും. ഏതാണ്? ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാന്റെ സാന്നിധ്യം. പിന്നെ ദേവന്മാരുടെ സാന്നിധ്യം. ദേവന്മാരുടെ സാന്നിധ്യം. ഓംകാര ശബ്ദം അല്ലേ? ഓംകാര ശബ്ദമാണ് അവിടെ നിന്ന് വരുന്നത് അല്ലേ? ഓംകാര ശബ്ദം അതിൽ നിന്ന് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടു എന്നും പറയുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഇത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓങ്കാര ശബ്ദം. പിന്നെ ഏതാണ്? അസുരന്മാരിൽ ഭീതി ഉളവാക്കും, അതേസമയം ഭക്തന്മാരിൽ എന്ത് ഉളവാക്കും? ഉറങ്ങിക്കിടക്കുന്ന ഭക്തിയെ ഉണർത്തും, അല്ലേ? ഭഗവാനോടുള്ള താല്പര്യം ഉണർത്തുന്നതുമാണ് ഈ ശംഖനാദം എന്നുള്ളത്. അപ്പോൾ ഓങ്കാര ശബ്ദം ഏറ്റവും പ്രധാനം. അത് ഏതാണ്? ആദി ശബ്ദമാണ് ഓങ്കാര ശബ്ദം, അല്ലേ? അപ്പോൾ അതും ഏറ്റവും പ്രധാനമാണ്. പിന്നെ 5 തരം ജീവികളെ ഈ പാഞ്ചജന്യം പ്രതിനിധാനം ചെയ്യുന്നു എന്നും പറയുന്നു. പാഞ്ചജന്യം 5 തരം ജീവികൾ എന്നും പറയുന്നു. പിന്നെ ഏതാണ്? ഈ പഞ്ചഭൂതങ്ങളെയും ഈ ശംഖ് പ്രതിനിധീകരിക്കുന്നു എന്നാണ്. പഞ്ചഭൂതമാണല്ലോ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത്, അല്ലേ? അപ്പോൾ പ്രപഞ്ച സൃഷ്ടിയുടെ ഭാഗമായിട്ട് വരുന്ന പഞ്ചഭൂതങ്ങളെയും, അതേപോലെ തന്നെ ഇതെന്താണ്? ഇത് ശംഖിനുള്ളിൽ സൂര്യനും ചന്ദ്രനും ശംഖിനുള്ളിലുണ്ടെന്നും, വരുണൻ ജലദേവതയായിട്ട് ശംഖിൻ്റെ മധ്യഭാഗത്തുണ്ടെന്നും, ഗംഗയും സരസ്വതി ദേവിമാരും മുൻഭാഗത്തും ഉണ്ടെന്നുമാണ് പറയുന്നത്. അപ്പം വളരെയധികം പ്രാധാന്യമുള്ളതാണ് ശംഖും, പ്രത്യേകിച്ച് ഭഗവാന്റെ പാഞ്ചജന്യം, അല്ലേ? ഇതിന് നമ്മുടെ മനസ്സിനെ എല്ലാം ശുദ്ധീകരിക്കുന്നു. പിന്നെ വാസ്തുശില്പം വച്ചിട്ട് പറയുന്നത് പൂജാമുറിയിൽ വെച്ചാൽ സമ്പന്നത ഉണ്ടാകുമെന്നാണ്. ലക്ഷ്മി ദേവി നമ്മളെ എന്ത് ചെയ്യുന്നു? അനുഗ്രഹിക്കാം എന്നാണ്. അതുകൊണ്ട് പൂജാമുറിയിൽ ശംഖ് ഉണ്ടാകണം എന്നാണ് പറയുന്നത്. അതാണ് ശംഖിൻ്റെയും പിന്നെ പ്രത്യേകിച്ച് പാഞ്ചജന്യത്തിൻ്റെയും പ്രാധാന്യമായിട്ട് വരുന്നത്. ഇതൊക്കെ നമുക്ക് അറിയാന്നുള്ള കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. അപ്പം ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എന്ത് പറയുന്നെന്ന് നോക്കിപ്പോകാം. കുരുക്ഷേത്ര യുദ്ധം കാരണം പ്രിയ ഭഗവാൻ സമ്പൽ സമൃദ്ധമായ സ്വനഗരമായ ദ്വാരകയിൽ നിന്ന് ദീർഘകാലം വിട്ടുനിന്നും. ആകയാൽ ഭഗവത് വിയോഗത്താൽ എല്ലാ ദ്വാരകാ നിവാസികളും വിഷാദഗ്രസ്തരായിരുന്നു. ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിത്യപാർശ്വതരും ഒരു രാജാവിൻ്റെ പരിവാരങ്ങൾ അദ്ദേഹത്തെ അനുഗമിക്കുന്നത് പോലെ ഭഗവാനോടൊപ്പം വരുന്നു. ഭഗവാന്റെ അത്തരം സഹചരന്മാർ നിത്യമുക്താത്മാക്കളാകുന്നു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഭഗവാനോടൊപ്പം എത്തിയ ദ്വാരകാവാസികൾ ആരാണ്? ഭഗവാന്റെ തന്നെ നിത്യപാർശ്വതരാണ്. ഇതിനേതാണ്? അവർ നിത്യമുക്താത്മാക്കളും ആകുന്നു എന്നുള്ളതാണ്. ഭഗവാനോടുള്ള തീവ്ര അനുരാഗത്താൽ അവർക്ക് ഒരു നിമിഷത്തേക്ക് പോലും ഭഗവത് വിയോഗം സഹിക്കാൻ സാധ്യമല്ല. അതിനാൽ ദ്വാരകാ നഗരത്തിലെ നിവാസികൾ വിഷണ്ണാവസ്ഥയിലായിരിക്കും. ഏത് നിമിഷവും ഭഗവാന്റെ ആഗമനം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇത് നമുക്ക് തന്നെ അറിയാം. നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ പുറത്തു പോയാൽ, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് എവിടെയെങ്കിലും പോയാൽ നമ്മൾ എന്ത് ചെയ്യും? കാത്തിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളല്ലേ, കുഞ്ഞുങ്ങൾ കാത്തിരിക്കുക. ഇവിടെ ഭഗവാൻ പിതാവിൻ്റെ സ്ഥാനത്തും ദ്വാരകാവാസികൾ ഇതാണ് മക്കളുടെ സ്ഥാനത്തുമാണ്. അപ്പം പിതാവിൻ്റെ വരവ് പ്രതീക്ഷിച്ചവർ കാത്തിരിക്കുകയാണ്. എപ്പോഴും വേണേലും വരാം എന്നുള്ളതാണ്. ആകയാ ശുഭകരമായ ശംഖനാദത്തിൻ്റെ ഉദ്ഘോഷണം പ്രോത്സാഹജനവും അവരുടെ വിഷാദത്തെ പ്രത്യക്ഷത്തിൽ സാന്ത്വനപ്പെടുത്തുന്നതുമായിട്ട് മാറി. അപ്പോൾ വരവ് പ്രതീക്ഷിച്ചതുകൊണ്ട് പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ആൾ വരുന്നതാണ്, അല്ലേ? അപ്പോൾ അവർക്ക് എന്താണ്? വളരെ സന്തോഷവും അവരുടെ വിഷമം ഇല്ലാതാക്കുന്നതുമായിട്ട് മാറി. ദ്വാരകാവാസികൾക്ക് പലർക്കും ഒരു കംപ്ലൈൻ്റ് അല്ല, എന്നാൽ അവർ പറയും എന്താണ്? അവരുടെ സങ്കടം പറയും. ഭഗവാനെ ഇപ്പം കിട്ടുന്നില്ല എന്ന് പറയും. ഭഗവാൻ ഒന്നുകിൽ ഹസ്തിനപുരത്തായിരിക്കും, അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെ പോകാം? വൃന്ദാവനത്തിൽ പോകുന്നു എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ഈ 2 സ്ഥലങ്ങളിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് കൊണ്ട് ഭഗവാനെ അവർക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറയും. ഗോപികമാർ പറഞ്ഞ എന്താണ്? കണ്ണ് വിട്ടുമ്പോൾ കാണാൻ പറ്റാത്തത് കൊണ്ട് ബ്രഹ്മാവിനെ അവർ വഴക്ക് പറഞ്ഞു എന്നാണ്, അല്ലേ? അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭഗവാൻ പോകുന്നത് ആർക്കും സങ്കടം ഉണ്ടാക്കുന്നു? ദ്വാരകാ നിവാസികൾക്ക് സങ്കടം ഉണ്ടാക്കുന്നതാണ്. അവരുടെ വിഷാദത്തെ പ്രത്യക്ഷത്തെ സാന്ത്വനപ്പെടുത്തുന്നതുമായി ഭഗവാനെ അങ്ങനെ തങ്ങളുടെ ഇടയിൽ കാണുവാൻ അവർ അങ്ങേയറ്റം കാക്ഷിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ യഥായോഗ്യം സ്വീകരിക്കുവാൻ അവരെല്ലാവരും ഉത്സുകരായി തീർന്നു. ഇവയെല്ലാം നൈസർഗികമായ ഭഗവത് പ്രേമത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇവിടെ പറയുന്ന 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ ഭഗവത്ഗീതയിൽ നേരത്തെ പറഞ്ഞു വളരെ അടുപ്പമുള്ള പ്രേമത്തിൽ അധിഷ്ഠിതമായ ഭക്തിയോഗമാണ്, അല്ലേ? അപ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന ഇവിടെ അവർ ഭക്തി എന്നെടുത്ത് പറയുന്നില്ലെങ്കിലും അവരുടെ ഉള്ളിലുള്ള ആ ദിവ്യമായിട്ടുള്ള പ്രേമത്താലാണ് അവർ ഭഗവാനെ ഇത്രയധികം ആഗ്രഹിക്കുന്നത്, അടുത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത്. ഹരേ കൃഷ്ണ.
സ്ലൈഡിൽ പ്രത്യേകിച്ച് ഇത് നമുക്കൊന്ന് നോക്കാം. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഇതിൽ 2 കഥകളാണ് പറയുന്നത്. ഒന്ന്, ഒരു കള്ളൻ എങ്ങനെയാണ് ഭഗവാനെ വളരെയധികം കാണണമെന്ന് ആഗ്രഹിച്ചത്, സാന്നിധ്യം കാണണമെന്ന് ആഗ്രഹിച്ചത്, അതിനെക്കുറിച്ചുള്ള ഒരു കഥ. രണ്ടാമത്തെ കഥ എന്ന് പറയുന്നത് ഗോപികമാർ ഭഗവാനെ എത്രത്തോളം വേർപാട് എത്രത്തോളം അവർക്ക് അസഹനീയമായി തോന്നി എന്നുള്ളതാണ്. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. കൃഷ്ണനെ കാണാനുള്ള അതിയായ ആഗ്രഹത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഗോപികമാർ. ഗോപികമാർ കൃഷ്ണന്റെ അടുക്കൽ വന്നു. അവന്റെ സൗന്ദര്യത്താൽ ആകൃഷ്ടരായി. അവർ ചെറുപ്പക്കാരികളായിരുന്നു. കൃഷ്ണൻ വളരെ സുന്ദരനായിരുന്നു. വാസ്തവത്തിൽ അവർ കൃഷ്ണന്റെ അടുക്കൽ വരുമ്പോൾ കാമഭ്രാന്തരായിരുന്നു. പക്ഷേ കൃഷ്ണൻ വളരെ നിർമ്മലനായതിനാൽ അവർ 1-ാം തരം ഭക്തരായി. ഗോപികമാരുടെ ഭക്തിക്ക് തുല്യമല്ല, കാരണം അവർ ഹൃദയവും ആത്മാവും കൊണ്ട് കൃഷ്ണനെ സ്നേഹിച്ചു. അതാണ് യോഗ്യത. അവർ കൃഷ്ണനെ വളരെയധികം സ്നേഹിച്ചു. രാത്രിയുടെ മറവിൽ പുറത്തു പോകുമ്പോൾ കുടുംബമോ പ്രശസ്തിയോ അവർ പരിഗണിച്ചില്ല. കൃഷ്ണന്റെ ഓടക്കുഴൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. അവരെല്ലാം വീടുകൾ വിട്ടു ഓടുകയായിരുന്നു. അവരുടെ പിതാക്കന്മാർ, സഹോദരന്മാർ, ഭർത്താക്കന്മാർ എല്ലാവരും പറഞ്ഞു, നീ എവിടേക്കാണ് പോകുന്നത്? ഈ അർദ്ധരാത്രിയിൽ നീ എവിടേക്കാണ് പോകുന്നത്? പക്ഷെ ഗോപികമാർ അത് കാര്യമാക്കിയില്ല. അവർ തങ്ങളുടെ കുട്ടികളെയും കുടുംബത്തെയും എല്ലാം അവഗണിച്ചു. അവരുടെ ഒരേ ഒരു ചിന്ത നമ്മൾ കൃഷ്ണന്റെ അടുക്കലേക്ക് പോകണം എന്നതായിരുന്നു. ഈ ആകാംക്ഷ ആവശ്യമാണ്. കൃഷ്ണനെ കാണാൻ നമ്മൾ വളരെയധികം ആകാംക്ഷയുള്ളവരായിരിക്കണം. കൃഷ്ണന്റെ അടുത്തേക്ക് പോകുന്നത് തടഞ്ഞ നിരവധി ഗോപികമാർ അവരുടെ വലിയ വേർപിരിയൽ വികാരങ്ങൾ കാരണം ജീവൻ നഷ്ടപ്പെട്ടു. അതിനാൽ ഈ ആകാംക്ഷ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ കഴിയും. നിങ്ങൾ കാമഭ്രാന്തനായാലും കള്ളനായാലും കൊലപാതകയായാലും എന്തു തന്നെ ആയാലും എങ്ങനെയെങ്കിലും നിങ്ങൾ ഈ ആകാംക്ഷ വളർത്തിയെടുക്കണം. ഈ ആഗ്രഹം, എനിക്ക് കൃഷ്ണനെ കാണണം. അപ്പോൾ കൃഷ്ണനെ കാണപ്പെടും. കൃഷ്ണൻ ആദ്യം അന്വേഷിക്കുന്നത് അവനെ കാണാൻ നിങ്ങൾ എത്രമാത്രം ആകാംക്ഷയുള്ളവരാണെന്നാണ്. കൃഷ്ണൻ പ്രതികരിക്കും. നിങ്ങൾ യഥാർത്ഥത്തിൽ കൃഷ്ണനെ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ കാമഭ്രാന്തനായാലും അവന്റെ ആഭരണങ്ങൾ മോഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവനായാലും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ കൃഷ്ണനിൽ ആകൃഷ്ടനായാലും നിങ്ങളുടെ ശ്രമങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ നിങ്ങൾ കൃഷ്ണനെ മാത്രം ആഗ്രഹിക്കണം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഇത് പുസ്തകത്തിൽ എവിടെയാണുള്ളത്? ഇത് പുസ്തകത്തിൽ ഇല്ല മാതാജി. ഇത് വായിച്ചോളൂ. ഇത് വേറൊരാൾ വായിച്ചോളൂ. നോക്കി വായിച്ചാണ്. വേറൊരു കഥയാണിത്. ശരി മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി ആരെങ്കിലും. ഹരേ കൃഷ്ണ. കൃഷ്ണനെ കാണാനുള്ള ആഗ്രഹം. ഇതുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. അത് വളരെ വളരെ വിജ്ഞാനപ്രദമാണ്. അതിനാൽ കേൾക്കാൻ ശ്രമിക്കുക. ഒരു ശ്രീമദ് ഭാഗവത പാരായണം തൊഴിലാക്കിയ ഒരാൾ പരസ്യമായി ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുകയായിരുന്നു. കാട്ടിൽ പശുക്കളെ മേയ്ക്കാൻ പോകുമ്പോൾ കൃഷ്ണൻ എല്ലാത്തരം ആഭരണങ്ങളും ആഭരണങ്ങളാലും വളരെ അലങ്കരിച്ചിരുന്നു എന്ന് അദ്ദേഹം വിവരിക്കുകയായിരുന്നു. ഞാൻ വായിച്ചോട്ടെ മാതാജി, ഞാൻ വായിച്ചോട്ടെ. അപ്പോൾ ആ യോഗത്തിൽ ഒരു കള്ളൻ ഉണ്ടായിരുന്നു. അയാൾ ചിന്തിച്ചു, എന്തുകൊണ്ട് വൃന്ദാവനത്തിൽ പോയി ഈ ആൺകുട്ടിയെ കൊള്ളയടിച്ചുകൂടാ? അവൻ കാട്ടിൽ ഇത്രയധികം വിലയേറിയ ആഭരണങ്ങൾ അണിഞ്ഞുണ്ടായിരുന്നു. എനിക്ക് അവിടെ പോയി കുട്ടിയെ പിടികൂടി എല്ലാ ആഭരണങ്ങളും എടുക്കാം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അതിനാൽ അദ്ദേഹം ഗൗരവമായി പറഞ്ഞു, എനിക്ക് ആ ആൺകുട്ടിയെ കണ്ടെത്തണം. അദ്ദേഹം ചിന്തിച്ചു, എനിക്ക് ഒരു രാത്രിയിൽ ഞാൻ കോടീശ്വരനാകും. ഒരു കള്ളന്റെ ആഗ്രഹമാണ് ഈ പറയുന്നതല്ല. കള്ളന്റെ യോഗ്യത അദ്ദേഹത്തിന്റെ വികാരമായിരുന്നു. എനിക്ക് കൃഷ്ണനെ കാണണം. ആ ഉത്കണ്ഠ, ആ ആകാംക്ഷ, വൃന്ദാവനത്തിൽ കൃഷ്ണനെ യഥാർത്ഥത്തിൽ കാണാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഭാഗവതം വായനക്കാരൻ വിവരിച്ച അതേ രീതിയിൽ തന്നെ അദ്ദേഹം കൃഷ്ണനെ കണ്ടു. അപ്പോൾ കള്ളൻ പറഞ്ഞു, ഓ കൃഷ്ണ, നീ എത്ര നല്ല കുട്ടിയാണ്. അവനെ പുകഴ്ത്താൻ തുടങ്ങി. അവനെ പുകഴ്ത്തുന്നതിലൂടെ എല്ലാ ആഭരണങ്ങളും എളുപ്പത്തിൽ എടുക്കാമെന്ന് അവൻ കരുതി. പിന്നെ അവൻ തൻ്റെ യഥാർത്ഥ കാര്യം നിർദ്ദേശിച്ചു. ഈ ആഭരണങ്ങൾ ചിലത് ഞാൻ എടുക്കട്ടെ? നീ വലിയ ധനികനാണ്. ഇല്ല, കൃഷ്ണൻ പറഞ്ഞു. എൻ്റെ അമ്മ കോപിക്കും. എനിക്ക് അവ വിട്ടുകൊടുക്കാൻ കഴിയില്ല. കൃഷ്ണൻ ഒരു കുട്ടിയെ പോലെ കളിക്കുകയായിരുന്നു.
അങ്ങനെ കള്ളൻ കൃഷ്ണൻ ആഭരണങ്ങൾ തനിക്ക് നൽകണമെന്ന് കൂടുതൽ കൂടുതൽ ആഗ്രഹിച്ചു. പക്ഷെ കൃഷ്ണന്റെ സഹവാസത്താൽ അവൻ ശുദ്ധീകരിക്കപ്പെട്ടു. ഒടുവിൽ കൃഷ്ണൻ പറഞ്ഞു, ശരി, നിങ്ങൾക്ക് അവ എടുക്കാം. അപ്പോൾ കള്ളൻ ഉടൻ തന്നെ ഒരു ഭക്തനായി. കാരണം കൃഷ്ണന്റെ സഹവാസത്താൽ അവൻ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടു. അതിനാൽ എങ്ങനെയെങ്കിലും നിങ്ങൾ കൃഷ്ണനുമായി ബന്ധപ്പെടണം. അപ്പോൾ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ കള്ളൻ എന്ത് വേണ്ടിയിട്ടാണ്? കാമ്യകർമ്മമാണ് ചെയ്തത്, അല്ലേ? തൻ്റെ ആഗ്രഹം സബലീകരിക്കാനാണ് കൃഷ്ണനെ കാണണമെന്ന് അതിയായിട്ട് ആഗ്രഹിച്ചു. അല്ലെങ്കിലല്ലേ ആഭരണം മോഷ്ടിക്കാൻ പറ്റും. അപ്പൊ അത്യധികമായ ആഗ്രഹത്തോടെയാണ് കള്ളൻ കൃഷ്ണനെ കാണാൻ പോയത്. അപ്പൊ കൃഷ്ണനെ കണ്ടു, അടുത്തു, അല്ലേ? അപ്പൊ പല നാളങ്ങനെ അടുത്ത് കുറേ സമയം ഭഗവാനുമായിട്ട് അടുത്തിരിക്കുമ്പോൾ എന്ത് ചെയ്തു? ക്രമേണ ഭഗവാനില് ഭക്തി ഉണ്ടാകാനായിട്ട്, ഭഗവാനോട് അടുപ്പം തോന്നാൻ, സ്നേഹം തോന്നാൻ, പ്രേമം തോന്നാനായിട്ട് ഇടയായി. അങ്ങനെ അയാൾ എന്ത് ചെയ്തു? ശുദ്ധീകരിക്കപ്പെട്ടു. അടുത്ത ഗോപികമാരും അതേപോലെയാണ്, അല്ലേ? ഭഗവാനോടുള്ള അതീന്ദ്രിയമായിട്ടുള്ള പ്രേമമായിരുന്നു ഗോപികമാരെ അവരെ വീടുകൾ ഉപേക്ഷിച്ച് പോകാനായിട്ട്, രാത്രിയിൽ അവിടുത്തെ പുരുഷന്മാർ പറഞ്ഞിട്ടും കേൾക്കാതെ വീടുകൾ ഉപേക്ഷിച്ച് പോകാനായിട്ട് ഗോപികമാരെ പ്രകോപിപ്പിച്ചത് എന്തായിരുന്നു? അവർക്ക് പ്രചോദനം നൽകിയത് എന്തായിരുന്നു? ഭഗവാന്റെ ഓടക്കുഴൽ ആണല്ലേ? അപ്പൊ അവരും അതീന്ദ്രിയ തലത്തിലുള്ളവരാണ്. അവർക്ക് ഇതാണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളല്ല അവരെ ഭഗവാനിൽ എത്തിച്ചത്. അപ്പൊ അവിടെയും ഭഗവാനെ കാണണമെന്നുള്ള ആകാംക്ഷയാണ്. മറ്റതും ഒരു ആഗ്രഹമായിരുന്നു, കള്ളൻ്റേതും ഒരു അതിയായിട്ടുള്ള ആഗ്രഹം. ഇവിടെ എന്താണ്? ഭഗവാനെ കാണണമെന്നുള്ള ആകാംക്ഷയിലാണ് ഗോപികമാരെല്ലാം വീട് വിട്ട് രാത്രി രാസലീലയ്ക്കും എല്ലാം പോയതല്ലേ. അപ്പൊ പറയുന്നു, നമുക്ക് ഭഗവാനോട് അടുക്കണം, അല്ലെങ്കിൽ ഭഗവാനെ കാണണം എന്നുള്ള ഒരു ആകാംക്ഷ ഉണ്ടാകണം എന്നാണ് പ്രഭുപാദർ നമ്മളെ ഉപദേശിക്കുന്നത്. ആ ആകാംക്ഷ നമ്മളെ ആരിലെത്തിക്കും? കൃഷ്ണനിലെത്തിക്കും. അങ്ങനെ നമ്മൾ കൃഷ്ണന്റെ ശുദ്ധ ഭക്തരായിട്ട് മാറാനും അങ്ങനെ നമുക്ക് നമ്മുടെ ലക്ഷ്യം സാധ്യമാക്കാനും സാധിക്കും എന്താണ്. അപ്പൊ എന്താണെങ്കിലും ഇവിടെ കാമഭ്രാന്തനായാലും അവന്റെ ആഭരണങ്ങൾ മോഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവനായാലും പിന്നെ ഏതാണ്, എങ്ങനെയാണെങ്കിലും നിങ്ങൾ കൃഷ്ണനിൽ ആകൃഷ്ടനായി എന്ത് ചെയ്യണം? ആ ഭഗവാനെ കാണണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രം നമുക്കുണ്ടായാൽ മതി, നമുക്ക് കൃഷ്ണനെ കാണാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇതുപോലെ ഒരു ആഗ്രഹം വേറെ എവിടെ നമ്മൾ കേട്ടിട്ടുണ്ട്? ഹരേ കൃഷ്ണ. ഭഗവാന് ഇതുപോലെ ഭക്തനായിട്ട് മാറിയ ഒരു കാര്യം നമ്മൾ എപ്പോഴും പഠിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഒരു വേശ്യ ഭക്തയായിട്ട് മാറിയത് ഏതിലാണ്? ഹരേ കൃഷ്ണ. ചൈതന്യ ചരിതാമൃതത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. ഹരിദാസ് ഠാക്കൂറിന്റെ ഠാക്കൂർ ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത്, അല്ലേ? അപ്പൊ അതൊരു ശുദ്ധ ഭക്തന്റെ അടുത്ത് ഒരു വശീകരിക്കാന്ന് വേശ്യാസ്ത്രീ വെച്ചിട്ട് ആള് പോയിട്ടും ഭക്തയായി. ആരായിട്ട് മാറി? 3 ദിനം കൊണ്ട് ഭക്തയായിട്ട് മാറി, അല്ലേ? അപ്പൊ അത്രയ്ക്ക് താഴ്ന്ന തലത്തിലുള്ള ഒരു സ്ത്രീ ആയിട്ടും അവർക്ക് ആരായിട്ട് മാറാൻ സാധിച്ചു? ഒരു ശുദ്ധ ഭക്തന്റെ അടുത്ത് പോയപ്പം തന്നെ ഇതാകുന്ന പിന്നെ ഭക്തയാകാനായിട്ട് സാധിച്ചു. അപ്പൊ പിന്നെ ഭഗവാന്റെ അടുത്ത് പോയാലുള്ള കാര്യം പറയേണ്ടതുണ്ടോ, അല്ലേ? അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്റെ അടുത്ത് പോയപ്പോഴും എന്ത് സാധിച്ചു? ഭക്ത ആകാനായിട്ട് സാധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനോടുള്ള ഉത്കടമായ പ്രേമത്താലും ഭഗവത് ഭക്തിയുത സേവനത്താലും, മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഭഗവാനുമായുള്ള ആത്മീയ സമ്പർക്കത്താൽ ഭഗവാൻ കയ്യിലേന്തിയ ശംഖം അരുണവർണ്ണമായതുപോലെ സർവ്വതും ആത്മീയമായി ശോണിതമായി തീർന്നു. അപ്പൊ ഇവിടെ എന്താണ്? വെള്ള നിറത്തിലുള്ള ശംഖാണ് എന്ത് നിറമായത്? ചുമന്ന നിറമായത്, അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാം എന്തായിട്ട് മാറും? ആത്മീയമായിട്ട്. ഇവിടെ ശോണിതം എന്ന് പറഞ്ഞാൽ ചുമന്ന നിറം എന്ന് വെച്ചാൽ നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും അതേപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങളും എല്ലാം ഭഗവാനുമായിട്ട് അടുത്ത് വരുമ്പോൾ അതും എന്തായിട്ട് തീരുന്നു? ആത്മീയമായിട്ട് മാറുന്നു. പരമഹംസൻ അഥവാ പരമബുദ്ധിശാലിയായ ഒരു വ്യക്തി ഭഗവത് പാദങ്ങളാകുന്ന താമരപ്പൂക്കളാൽ നിത്യമായി അലങ്കൃതമായ ആത്മീയ പരമാനന്ദമാകുന്ന ജലത്തിൽ ഉല്ലസിക്കുന്ന ഹംസത്തെ പോലെയാണ് എന്നാണ് ഇവിടെ 2ാമത്തെ ശ്ലോകത്തിലാണ് അത് വരുന്നത്. നമ്മളിപ്പോ പഠിക്കാം 2ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. 2ാമത്തെ ശ്ലോകം ആരെങ്കിലും ചെല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു പ്രാവശ്യം ഞാൻ ചൊല്ലിയിട്ട് എന്നാ ചൊല്ലാം. സൗജകാശേ ധവളോദരോ
അഭിവുരുക്രമസ്യ അധരശോണശോണിമ ദാത്മായ മാനാകരകഞ്ച സമ്പുടേ യഥാ അബ്ജഖണ്ഡേ കളഹംസ ഉത്സന. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. സമ്പ്രതി വായിച്ചോളൂ മാതാജി. ഓം നമോ ഭഗവതി വാസുദേവായ. സ ഉച്ചേതവളോദരോദരോ അവി ഉരുക്രമസ്യ അധര ശോണശോണിമ ദാത്മായ മാനാകരകഞ്ച സമ്പുടേ യഥാബ്ജഖണ്ഡേ കളഹംസ ഉത്സനഃ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പദാനുപദാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയ്. സഹ അത് ഉച്ചകാശെ അത്യുജ്വലമായി തീർന്നു. ധവള ഉദരഹ വെളുത്തതും വലിപ്പമേറിയതുമായ ദരഹ ശംഖ്. അഭി അത് അപ്രകാരമെങ്കിലും ഒരു ക്രമസ്യ അതിസാഹസികനായവന്റെ അധരശോണ അദ്ദേഹത്തിന്റെ അധരങ്ങളുടെ അതീന്ദ്രിയ ഗുണത്താൽ ശോണിമ രക്തവർണമായി ധാമ്നായമാന മുഴക്കുകയാൽ കരകഞ്ച സമ്പുടെ താമരക്കൈ പിടിയിലമർന്നതിനാൽ അതേപോലെ അബ്ജഖണ്ഡെ താമര തണ്ടുകളാൽ കളഹംസങ്ങൾ ഉത്സനഹ ഉറക്കെ ശബ്ദിച്ചു. കൃഷ്ണ വിവർത്തന ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് ഇതേ. ഭഗവാൻ കയ്യിലേന്തി മുഴക്കിയ ധവള നിറമാർന്ന വലിപ്പമേറിയ ശംഖ് അല്ലെ. അപ്പൊ നിറം എന്താണ്? ധവള നിറം. വലിപ്പം അല്ലെ, പാഞ്ചജന്യം വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ അധരസ്പർശത്താൽ രക്തവർണിതമായി കാണപ്പെട്ടു. ചുമന്ന താമരയുടെ തണ്ടിൽ വെളുത്ത അരയന്നം വിളയാടുന്നത് പോലെ അത് തോന്നിച്ചു. ഇതെന്താണ് ഇവിടെ ഒരു ഉപമ പറഞ്ഞിരിക്കുന്ന? ഹരേ കൃഷ്ണ. താമരയുടെ തണ്ടുകൾ വെളുത്ത അരയന്നം വിളയാടുന്നത് പോലെ. അങ്ങനെ പറയാൻ കാരണം എന്താണ്? ഹരേ കൃഷ്ണ. ഒന്ന്, താമര ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അല്ലെ. ലോകത്തുള്ള അല്ലെ പ്രപഞ്ചത്തിലുള്ള ഏറ്റവും സൗന്ദര്യമേറിയ പുഷ്പമാണ് ഏതാ? താമര. അതിന്റെ പ്രാധാന്യം വേറെ എന്താണ്? താമരയുടെ പ്രാധാന്യം ഹരേ കൃഷ്ണ. ഭഗവാൻ ഇഷ്ടപ്പെട്ടതാണ്. വേറെ ഭഗവാന്റെ സൃഷ്ടി അല്ലേ? ഭഗവാന്റെ നാഭിയിൽ നിന്ന് ആദ്യം പുറത്തു വന്നത് ഒരു താമരയാണ് അല്ലേ. ആ താമരയിലാണ് ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെട്ടത്. വേറെ ചെളിയിലാണ് വളരുന്നതെങ്കിലും ഏറ്റവും പവിത്രമായ സുന്ദരമായ പുഷ്പമാണ് അല്ലേ അത്. അപ്പൊ അത് വേറൊരു തരത്തിൽ നമ്മൾ വ്യാഖ്യാനിച്ചാൽ എന്താ പറയാ, നമ്മൾ ഈ ഭൗതികതയിൽ മുഴുകിക്കിടന്നാലും നമുക്ക് എന്താകാം? താമരയെ പോലെ പരിശുദ്ധമായ അല്ലെ, പിന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ ഏറ്റവും സുന്ദരമായ എന്ന് വെച്ചാൽ സൗന്ദര്യം, ശരീര സൗന്ദര്യം എല്ലാം നമ്മുടെ ആത്മാവ് അല്ലെ, ആത്മാവിനെ സുന്ദരമാക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നൊരു ഉപമ നമുക്ക് വേണമെങ്കിൽ അവിടെ പറയാം. താമര പോലെ നമുക്ക് എന്താകാം? ഏറ്റവും പവിത്രമായ, പിന്നെ ആന്തരികമായിട്ട് അല്ലെങ്കിൽ ആത്മീയമായിട്ട് ഏറ്റവും സൗന്ദര്യമുള്ളതായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഭഗവാന്റെ കരസ്പർശത്താൽ എന്ത് ചെയ്തു? ശംഖും ചുമന്ന നിറമായിട്ട് മാറി. അതേപോലെ തന്നെ ചുമന്ന താമരയുടെ തണ്ടുകളിൽ വെളുത്ത അരയന്നം വിളയാടുന്നത് പോലെ. അരയന്നത്തിന്റെ പ്രാധാന്യം ഇവിടെ എന്താണ്? ഹരേ കൃഷ്ണ. അരയന്നം പാലും വെള്ളവും പാല് മാത്രം കുടിക്കും. എന്ന് വെച്ചാൽ അതിനും എന്താണ്? പരിശുദ്ധി ഏത് അല്ലെ, പിന്നെ മലിനമായതിൽ നിന്ന് പരിശുദ്ധമായിട്ടുള്ളതിനെ എടുക്കാനായിട്ട് അതിന് സാധിക്കും അല്ലെ. അത് അപ്പൊ ശുദ്ധ ജലത്തിലുള്ള ഒരു ജീവിയാന്ന് നമുക്ക് പറയാം അല്ലെ, അല്ലെങ്കിൽ പരിശുദ്ധിയുള്ള ഒരു ജീവിയായിട്ട് നമുക്ക് അതിനെ കണക്കാക്കുന്നു. പിന്നെ ഇവിടെ നമ്മൾ പറയും ഹംസം. പരമഹംസർ എന്ന് പറയുന്ന ആരാണ്? പരമഹംസർ. ഇവിടെ നമ്മൾ നേരത്തെ കേട്ട പദമാണ് പരമഹംസർ. ഹംസവുമായിട്ട് ചേർന്നാണല്ലോ പരമഹംസൻ വരുന്നത് അല്ലേ, ഹംസർ. ഹരേ കൃഷ്ണ. അതെങ്ങനെ വരുന്നു പരമഹംസർ എന്ന് പറയുന്നത്? ഭാഗവതോത്തമന്മാരെയാണ് പറയണത്. അപ്പൊ പരമഹംസർ എന്ന് പറയാൻ ഹംസത്തിനെ പോലെ തന്നെ. പിന്നെ അവരുടെ പ്രത്യേകത എന്താണ്? അവർ എന്ത് ചെയ്യുന്നില്ല, ഒരിടത്തും ഇങ്ങനെ മാലിന്യമുള്ളതിനെ ഒന്നും അവർ സ്വീകരിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് പറയാം ഏറ്റവും പരിശുദ്ധമായ മനസ്സോടുകൂടിയവരാണ്, സമഭാവനയുള്ളവരാണ് അല്ലെ. അപ്പൊ ആരെയൊക്കെ സമഭാവനയോടെ കാണാനായിട്ട് അവർക്ക് സാധിക്കും? പരമഹംസർക്ക് ആരെയൊക്കെ നമ്മൾ പഠിച്ചു? ഗവി,
ആനയും നായയും നായമാംസം ഭക്ഷിക്കുന്നവനെയും സന്യാസിയെയും ബ്രാഹ്മണനെയും അല്ലേ, നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. ഇവരെ എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട്, സമഭാവനയോടെ കാണാനായിട്ട് പരമഹംസന് സാധിക്കും. അതേസമയം അപ്പോൾ ഒരു ഉത്തമ അധികാരിയുടെ സ്ഥാനത്തെത്തിയവരായിരിക്കും പരമഹംസർ അല്ലേ. അതേസമയം ഏതാണ് അവർ കാണുന്നത് ശരീരത്തെ അല്ല, പിന്നെ ഏതിനെയാണ് അതിൽ കുടികൊള്ളുന്ന, ആ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവിനെയും പരമാത്മാവിനെയാണ് ഈ പരമഹംസർ കാണുന്നത്, വീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതേപോലെയാണ് ഇവിടെ പരമഹംസന്റെ ഉദാഹരണം ഇവിടെ കാര്യം പറയുന്നുണ്ട്. എന്താണ് പരമാനന്ദത്തിൽ ഇവിടെ പരമഹംസൻ അഥവാ പരമബുദ്ധിശാലിയായ ഒരു വ്യക്തി ഭഗവത് പാദങ്ങൾ ആകുന്ന താമരപ്പൂക്കളാ നിത്യമായി അലങ്കൃതമായ ആത്മീയ പരമാനന്ദമാകുന്ന ജലത്തിൽ ഉല്ലസിക്കുന്ന ഹംസത്തെ പോലെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പരമഹംസർ എന്താണ്, പരമബുദ്ധിശാലിയായ വ്യക്തികളാണ്. അവർ എപ്പോഴും ഏതിനെയാണ് നോക്കുന്നത്, ഭഗവത് പാദാംബുജങ്ങളെയാണ് അവർ നോക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് സമർപ്പിതരായിട്ടുള്ളവരാണ് അല്ലെ. പാദാംബുജങ്ങളെ നോക്കുക എന്ന് വെച്ചാൽ എന്താണ്, അത്രയ്ക്ക് സമർപ്പിതരായിട്ടുള്ളവരാണ് അവർ. എന്ത് ചെയ്യുന്ന ഹംസത്തെ പോലെയാണ് അവർ. കാരണം എന്താ, അവർ പരമാനന്ദമാണ് അനുഭവിക്കുന്നത്. ആത്മീയ പരമാനന്ദം അനുഭവിക്കാൻ ആർക്ക് സാധിക്കുന്നു, പരമഹംസന് സാധിക്കുന്നു. അതായത് ഭൗതികതയിൽ നിന്നും തികച്ചും വിമുക്തരായവരായിരിക്കും ആരായി പരമഹംസൻ എന്ന് പറയുന്നതല്ലേ. അതുകൊണ്ടാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്, ഇവിടെ വസിക്കുമ്പോഴും ഭൗതികതയിൽ വസിക്കുമ്പോഴും ആത്മീയ പരമാനന്ദം അനുഭവിക്കാനായിട്ട് ആരെ പോലെ, ഹംസത്തെ പോലെ ആത്മീയ പരമാനന്ദം അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ വെളുത്ത ശംഖ് ഇവിടെ ഭഗവാന്റെ അതര സ്പർശത്താൽ അരുണവർണ്ണമായി ആത്മീയ പ്രാധാന്യമുള്ള ഒരു പ്രതീകമാണ്. ഇവിടെ ഭഗവാൻ സർവം ആത്മീയമാകുന്നു. ജഡവസ്തു എന്നത് ഈ ആത്മീയ അസ്തിത്വത്തിന്റെ അജ്ഞതയാകുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്, എപ്പോഴും ആത്മീയ തലത്തിലാണ് അല്ലെ, ആത്മീയമാണ് ഭഗവാൻ. അവിടെ എന്താണ്, ജഡവസ്തുവും എന്തായിട്ട് മാറും, ഭഗവാന്റെ കയ്യിലെത്തിയാൽ, ശംഖ് ഭഗവാന്റെ എത്തിയപ്പോ അതും എന്തായിട്ട് മാറി, ആത്മീയത അല്ലെങ്കിൽ ആത്മീയ വസ്തുവായിട്ട് മാറി. ഭഗവാന്റെ സമ്പർക്കത്താൽ തൽക്ഷണം ആത്മീയ ജ്ഞാന ഉദ്ദീപനം ഉണ്ടാകുന്നു. സർവ അസ്തിത്വത്തിന്റെ ഓരോ കണികയിലും ഭഗവാൻ സന്നിഹിതനാണ്. ഭക്തന്റെ ആത്മീയ പ്രബുദ്ധതയ്ക്കനുസരിച്ച് എന്തിൽ നിന്ന് വേണമെങ്കിലും തന്റെ സാന്നിധ്യത്തെ വെളിപ്പെടുത്തി കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ. നമുക്ക് ഏത് ഉദാഹരണം പറയാം? ഹരേ കൃഷ്ണ. പ്രഹ്ലാദൻ ഭഗവാൻ ഇവിടെ ഉണ്ടോ എന്ന് പറഞ്ഞപ്പോ എന്താണ്, അവിടുന്ന് ഉടൻ തന്നെ ഇതിൽ നിന്ന് ഭഗവാൻ പുറത്തു വന്നു, തൂണിൽ നിന്ന് നരസിംഹമൂർത്തിയായിട്ടല്ലേ. അപ്പൊ അതാ ഇവിടെ പറയുന്നത്, ഓരോ കണികയിലും ഭഗവാൻ സന്നിഹിതനാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഭക്തന്റെ ആത്മീയ പ്രബുദ്ധത അനുസരിച്ച് എന്തിൽ നിന്ന് വേണമെങ്കിൽ സാന്നിധ്യത്തെ വെളിപ്പെടുത്തുവാൻ കഴിയും. അല്ലാത്ത പക്ഷെ ഏതൊരാളുടെയും മുമ്പിൽ വെളിപ്പെടാതിരിക്കാനുള്ള അവകാശവും ഭഗവാനുണ്ട്. ചില ഭക്തന്മാർ എത്ര ഭഗവാനെ വിളിച്ചാലും ഭഗവാൻ പ്രത്യക്ഷപ്പെടത്തില്ല അല്ലെ. അതേസമയം ഖഡ്വാംഗ മഹർഷിക്ക് ഒരു നിമിഷം കൊണ്ട് തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിച്ചു. പിന്നെ അതേപോലെ തന്നെ ഭക്തന്മാർ വിചാരിച്ചാലും ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ ചിത്രകേതുവിനോട്, മകൻ മരിച്ച വിഷമത്തിലിരിക്കുന്ന ചിത്രകേതുവിനോട് നാരദ മഹർഷി പറയുന്നു, നിനക്ക് ഭഗവാനെ ഞാൻ കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. അതായത് ശുദ്ധ ഭക്തനാണ് അല്ലെ. നാരദ മഹർഷിക്ക് എപ്പോഴും ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ്, അംഗിരസ് മഹർഷിയും നാരദ മഹർഷിയും കൂടെ ചിത്രകേതുവിന് എന്താ കൊടുക്കുകയാണ്, ജ്ഞാനം നൽകുകയാണ് അല്ലെ, ഞാൻ തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന അവസരത്തിലാണ് നാരദ മഹർഷി പറയുന്നത്, ഞാൻ നിനക്ക് ഭഗവാനെ കാണിച്ചു തരാം. അപ്പൊ എന്താണ്, എങ്ങനെയും എന്താ ആകണം, ഈ ഇദ്ദേഹത്തിന്റെ വിഷമം മാറ്റണം, അദ്ദേഹത്തിന് ആത്മീയ ജ്ഞാനം പകർന്നു കൊടുക്കണം. അതായിരുന്നു ഉദ്ദേശം, രണ്ടുപേരുടെയും ഉദ്ദേശം അതായിരുന്നു. ഹരേ കൃഷ്ണ. ആത്മീയ സമ്പർക്കത്താൽ ഭഗവാൻ കയ്യിലേന്തിയ ശംഖ് അരുണവർണ്ണമായതുപോലെ സർവവും ആത്മീയമായി ശോണിതമായി തീരുന്നു. പരമഹംസൻ അഥവാ പരമബുദ്ധിശാലിയായ ഒരു വ്യക്തി, ഇത് നമ്മൾ വായിച്ചതാണ്, സ്ലൈഡിലും വായിച്ചതാണ്. ഹരേ കൃഷ്ണ. അപ്പോൾ ഒരു സമഭാവന ഭാവത്തിലെത്താനായിട്ട്, പരമഹംസ ഭാവത്തിലെത്താനായിട്ട് നമുക്ക് എന്താണ്, ഭഗവാനോട് പ്രേമമുണ്ടായാൽ മതി. അല്ലെങ്കിൽ ഭഗവാന് ഭഗവത് ധാമത്തിൽ അല്ലെങ്കിൽ ഭഗവാനിൽ എത്തിച്ചേരാനുള്ള ആകാംക്ഷ നമുക്ക് ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതാണ് രണ്ടാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഈ ക്ലാസ് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
ലൈവ് ഇട്ടല്ലോ. അതല്ല അപ്പൊ ഇതിന്റെ പിന്നെ ഇത് ഇടുവോ പിന്നെ? അല്ല നോട്ട് എഴുതണോന്ന് അറിയാൻ വേണ്ടിട്ട് ഞാൻ ചോദിച്ചതാ. മാതാജി ലൈവ് പോയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ. ഹരേ കൃഷ്ണ ആയിട്ടുണ്ട് മാതാജി. ആ ആ ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ. തമ്മുപശ്രുത്യ നിനദം ജഗദ്ഭയാഭയാപഹം പ്രദ്യുദ്യയോ പ്രജാ സർവ ഭദ്രദർശനലാലസ. തം ഉപശ്രുത്യ നിനദം ജഗദ്ഭയാഭയാപഹം പ്രദ്യുദ്യയോ പ്രജാ സർവ ഭദ്രദർശനലാലസ. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആർക്കും വായിക്കാൻ താല്പര്യമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ത്വം ഉപസൃത്യ നിനദം ജഗൽഭയഭയാവഹം പ്രത്യുദയു പ്രജാ സർവ ഭർത്തൃദർശന ലാലസ. ലാലസാഹ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പദാനുപദാർത്ഥം ശീല പ്രഭാതക്ക് ജെ തം അത് ഉപശ്രുത്യ ശ്രവിക്കയാൽ നിനദം ശബ്ദം ജഗത് ഭയ ഭൗതിക അസ്തിത്വത്തെ കുറിച്ചുള്ള ഭയം ഭയ ആവഹം ഭയപ്പെടുത്തുന്ന തത്വം പ്രതി നേരെ ഉദ്യയു അതിശീഘ്രം പുരോഗമിച്ചു പ്രജകൾ സർവ എല്ലാവരും ഭർത്തൃ സംരക്ഷകൻ ഭർത്താവ് എന്നുള്ള ദർശനം ലാലസ പ്രകാരം ആഗ്രഹിക്കാൻ. ലാലസ എന്ന് പറയുമ്പോൾ എപ്പോഴും ആഗ്രഹമാണ്. വിവർത്തനം ശിലപ്രഭാതർക്ക് ഇതേ ഭൗതിക ലോകത്തെ ഭയസ്വരൂപത്തോ പോലും ഭയപ്പെടുന്ന ആ ശബ്ദം കേട്ട ലോദ്വാരക നിവാസികൾ ദീർഘകാലം ആഗ്രഹിച്ച ഭക്ത സംരക്ഷകനായ ഭഗവാന്റെ ദർശനത്തിനായി മാത്രം അദ്ദേഹത്തിന് നേരെ അതിശീഘ്രം ഓടിയെടുക്കുവാൻ തുടങ്ങി. ഹരേ കൃഷ്ണ. ഇവിടെ നമ്മൾ ഇതിലെന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് നോക്കാം. ഹരേ കൃഷ്ണ. ഈ ലോകത്തെ എങ്ങനെ നിർഭയനാകാം എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഈ ലോകത്ത് നമുക്ക് ഭയം അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ് ഭയം അനുഭവപ്പെടുന്നത്? അനിശ്ചിതത്വം കാരണം ആളുകൾക്ക് അങ്ങേയറ്റത്തെ ഭയം അനുഭവപ്പെടുന്ന ഏതെങ്കിലും സമീപകാല ഉദാഹരണങ്ങൾ നമുക്ക് ചിന്തിക്കാനാകുമോ എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പം ഭഗവത്ഗീതയിൽ പലയിടത്തും ഭഗവാൻ അതാണ് മൃഗങ്ങളുടെ 4 ആഗ്രഹങ്ങൾ എന്താണ്? ഹരേ കൃഷ്ണ. ജീവിതത്തിന്റെ 4 സവിശേഷതകൾ എന്താണ്? ഭക്ഷണം കഴിക്കണം, ഭക്ഷണം, പാർപ്പിടം, ഭയം, മൈഥുനം അല്ലേ? അപ്പൊ നമ്മൾ അങ്ങനെ മനുഷ്യരങ്ങനെ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ആർക്ക് തുല്യമാകും? മൃഗങ്ങൾക്ക് തുല്യമായിട്ട് മാറും അല്ലേ? അപ്പൊ മൃഗങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ 4 കാര്യങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏത് ഘടകമാണ്? ഭയമാണ് ഏറ്റവും കൂടിയ ഘടകം അല്ലേ? ജന്തുക്കൾക്കെല്ലാം. ജന്തുക്കൾക്ക് മറ്റ് ജീവജാലങ്ങൾക്ക് പക്ഷികൾക്കാണെങ്കിൽ അതുകൊണ്ടാണല്ലോ മനുഷ്യരെ കാണുമ്പോൾ അത് ഓടുന്നത് അല്ലേ? ഓടിയിട്ടാണല്ലോ അത് ആക്രമിക്കാൻ വരുന്നത്. ഭയം കൊണ്ടാണ് പലതും ആക്രമിക്കാനായിട്ട് വരുന്നത് അല്ലേ? അപ്പം ഭയമാണ് ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഏതാണ് നമ്മളിപ്പോൾ ഉദാഹരണം പറയാം? സമീപകാലത്ത് നമുക്ക് ഏറ്റവും ഭയം ഉണ്ടാക്കുന്ന ഏതാണ്? യുദ്ധം തന്നെയാണ് അല്ലേ? അപ്പൊ ഇത് ലോകത്തെ മുഴുവൻ അല്ലെ അത് ബാധിക്കുകയാണ്. ലോകം മുഴുവൻ ഈ യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ ഏതെങ്കിലും തരത്തിൽ പലതരത്തിൽ നമ്മളത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഭയമാണ് എല്ലാത്തിനും മുകളിലായിട്ട് വരുന്നത്. ഇപ്പൊ ഭഗവത്ഗീതയിൽ ഏതാണ് ഹിതോപദേശം എന്നുള്ള ഒരു കോട്ട് പറഞ്ഞിട്ട് പ്രഭുപാദർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഭഗവത്ഗീത 3:13 ശ്ലോകത്തിൽ ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഭയത്തെക്കുറിച്ച് ഏറ്റവും പ്രധാനമായതിനെക്കുറിച്ച് 6-ാം അധ്യായത്തിൽ 13 ശ്ലോകവും 14 ശ്ലോകവും മൈഥുനത്തിൻ്റെ കാരണം പറയുന്നുണ്ട് 3-ാം അധ്യായത്തിൽ തന്നെ 37 ശ്ലോകത്തിൽ. അപ്പം ഇതിലൊക്കെ ഈ നമ്മുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് അല്ല, നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന അമിതമായിട്ട് ആവശ്യമില്ലാത്ത പ്രാധാന്യം കൊടുക്കുന്നതാണ് ഭക്ഷണം, പാർപ്പിടം, ഭയം, മൈഥുനം എന്ന്. പാർപ്പിടം കിടക്കാൻ ഒരിടം വേണം എന്നല്ലാതെ കൊട്ടാരം തന്നെ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് അത് നമ്മളെന്തായിട്ട് ഭൗതികതയിലേക്ക് മുക്കുന്നത് എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഭയമാണ് എല്ലാത്തിനെ കുറിച്ചും മുകളിലായിട്ട് വരുന്നത്. ഭയത്തിനെ കുറിച്ച് 16-ാം
അധ്യായത്തിലത്തെ 1-ാമത്തെ ശ്ലോകത്തില് എടുത്തു പറയുന്നുണ്ട്. ശ്ലോകം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ശ്രീ ഭഗവാന് വാച അഭയം സത്വ സംശുദ്ധിർ. ആരെങ്കിലും ചൊല്ലുന്നെങ്കിൽ ചൊല്ലിക്കോളും. ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച സ്വാധ്യായ തപ ആർജവം എന്ന് വെച്ചാൽ അഭയം അല്ലെങ്കിൽ നിർഭയത, ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ 20 കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇവയെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതമായ ദൈവികത്വമുള്ള ഗുണങ്ങളാണ് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഏതാണ്? നിർഭയമാണ് വേണ്ടത്, ഭയമല്ല വേണ്ടത് എന്നുള്ളത്. നമുക്ക് ടെൻഷൻ, എപ്പോഴും കുട്ടികൾ വരെ എപ്പോഴും പറയുന്നത് ടെൻഷൻ. കാരണം എന്താ? ആകാംക്ഷ ഏതിൽ നിന്ന് വരുന്നതാണ്? ഭയത്തിൽ നിന്ന് വരുന്നതാണ് ആകാംക്ഷയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ഇല്ലാതാക്കണം? ഭയം ഇല്ലാതാക്കണം. അപ്പൊ ഭഗവാനിൽ അടിയുറച്ച് വിശ്വാസം ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് പല ഭയങ്ങളിൽ നിന്ന് ഒഴിവാകാനായിട്ട് പറ്റും. ഏറ്റവും വലിയ ഭയം നമ്മുടെ ഏതാണ്? മനുഷ്യരുടെ ഭയം, മരണഭയം. മരണഭയം. അതെ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനും നമുക്ക് മരണസമയത്ത് ഭഗവാന്റെ നാമം ഓർമ്മ വരാനും ഭഗവാന്റെ നാമം നമുക്ക് സ്മരിക്കാൻ പറ്റണം, ഭഗവാനെ മനസ്സിൽ സ്മരിക്കാൻ പറ്റണം, അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? 16 അക്ഷരങ്ങൾ അടങ്ങുന്ന എന്ത് ചൊല്ലുന്നത്? നാമം. ഹരേ കൃഷ്ണ, അല്ലെ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. 16 പദങ്ങൾ വരുന്ന ഇത് ചൊല്ലുന്നത് അതിനു വേണ്ടിയിട്ടാണ്, മരണഭയം ഇല്ലാതാക്കാൻ. അപ്പൊ ഏറ്റവും വലിയ ഭയം, മരണഭയത്തിൽ നിന്ന് നമുക്ക് മോചനം നേടി പരീക്ഷിത്ത് പോയതുപോലെ തന്നെ, അല്ലെ? അപ്പൊ പരീക്ഷത്തിന് മരണഭയത്തിൽ നിന്നും എന്ത് ചെയ്തു? വിടുതൽ നേടിക്കൊടുക്കാനായിട്ട് ശുഗമഹർഷിക്ക് സാധിച്ചു, അല്ലെ? അപ്പൊ അവിടെ എന്താണ്? ഭഗവാന്റെ കഥകൾ കേട്ടിട്ടാണ്, അല്ലെ? ഭാഗവതം എന്ന് പറയുമ്പോൾ ഭഗവാന്റെയും ഭഗവാന്റെ ഭക്തന്മാരുടെയും ലീലകളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട് എന്ത് ചെയ്തു? തക്ഷകൻ കടിച്ചതുപോലും ദംശിച്ചതുപോലും അറിയാതെ പരീക്ഷത്തിന് ഭൗതിക ശരീരം ഉപേക്ഷിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ നമുക്ക് ഈ നാമം തന്നത് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, അല്ലെ? ആരാണ്? ചൈതന്യ മഹാപ്രഭുവാണ് നമുക്ക് ഈ കലികാലത്തിലെ നാമയജ്ഞം, അല്ലെ? നാമജപയജ്ഞം നമുക്ക് നൽകിയത്. അതേപോലെ സങ്കീർത്തന പ്രസ്ഥാനവും നടപ്പിലാക്കിയത് ആരായിരുന്നു? ചൈതന്യ മഹാപ്രഭുവാണ്. അപ്പോൾ ഇവിടെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്. ആ പിക്ചർ എന്ന് പറയുന്ന നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ്. ഇതെല്ലാം ഇതാരുടെ ഇതാണ്? ചിത്രമാണ്. കൃഷ്ണ, ആരാ ഈ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ആള്? ഒരക്ഷരം പറഞ്ഞ എല്ലാവർക്കും അറിയായിരിക്കും. ഹരിദാസ് ഠാക്കൂറാണ്. അതെ, ഹരിദാസ് ഠാക്കൂർ. അപ്പൊ അദ്ദേഹം 3 ലക്ഷം എന്ന് പറയുന്നുണ്ട്, 3,33,000 എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇതാ ഭഗവാനാണ് മനസ്സിൽ മൊത്തം, ഇതാ ഭഗവാന്റെ ചിത്രമാണ്, അല്ലെ? അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നമുക്ക് ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ നിർഭയത്തെ കുറിച്ച് പറയുന്നു. ഹരേ കൃഷ്ണ. ഇവിടെ ഒരു ഇത് അവിടെ പറഞ്ഞ് ചൊല്ലിയിരിക്കുന്ന ഒരു വരി അതിൽ കൊടുത്തിട്ടുള്ളു. ഭജകുറേ മന ശ്രീനന്ദനന്ദന അഭയ ചരണാര ബിന്ദറേ ദുർലഭ മാനവ ജന്മ സത്സംഗേ തരോഹോ ഭവ സിന്ധുറേ. ആരെങ്കിലും നല്ല ഈട്ടി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഇല്ലേ? സ്മിത മാതാജി അത് ചൊല്ലിക്കോളൂ. ആരെങ്കിലും നന്നായിട്ട് ചൊല്ലിക്കോളൂ ഈ വരികൾ അറിയില്ല. ഇതാ എഴുതിയിരിക്കുന്നല്ലോ. ഭജഹുറേ മന ശ്രീനന്ദനന്ദന. മുഴുവനും ഇല്ലല്ലോ. ഈ ലൈൻ മാത്രം മതി മാതാജി. കാണുന്നില്ലേ? ഭജഹുരേ മന ശ്രീനന്ദന അഭയ അത്രേ അറിയുള്ളൂ. മറ്റേ കാണുന്നില്ല അപ്പൊ നിങ്ങള്? ഒരു ലൈൻ മാത്രമേ ഉള്ളൂ. ദുർലഭ മാനവ ജന്മ സത്സംഗേ തരോഹോ
ഏ ഭവ സിന്ദൂറെ. ഹരേ കൃഷ്ണ. ഞാൻ മറ്റത് ക്ലോസ് ചെയ്തിട്ട് ഇത് കാണിച്ചാൽ കാണും. ഇനിയിപ്പോൾ സമയമായതുകൊണ്ട് വേണ്ട, അടുത്ത ദിവസം മുതൽ അങ്ങനെ ചെയ്യാം. ശ്രീകൃഷ്ണ ഭക്തകവിയായ ഗോവിന്ദദാസ കവിരാജൻ രചിച്ച ഭജഹുരേ മന എന്നുള്ള പ്രശസ്തമായ പദാവലിയാണിത്. അതിൽ നിന്ന് ഒരു ഭക്തികാവ്യമാണ്. ഭക്തികാവ്യ സമാഹാരത്തിലുള്ളതാണ് ഇത്. ഗാനത്തിന്റെ ആദ്യ വരിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന. ഭജഹുരേ മന ശ്രീനന്ദനന്ദന അഭയ ചരണാരവിന്ദറെ ദുർലഭ മാനവ ജന്മ സത്സംഗേ തരോഹോ ഏ ഭവ സിന്ദുറെ. അർത്ഥം പറയുന്നത്, ഹേ മനസ്സെ, ഭയമൊട്ടുമില്ലാത്തവനും നന്ദഗോപകുമാരനുമായ ശ്രീകൃഷ്ണന്റെ തൃക്കാൽക്കളിൽ അഭയം പ്രാപിക്കുക. വളരെ ദുർലഭമായി ലഭിച്ച ഈ മനുഷ്യജന്മം കൊണ്ട് സജ്ജനങ്ങളുടെ അല്ലെങ്കിൽ ഭക്തന്മാരുടെ സഹായത്താൽ സംസാര സാഗരത്തെ, അതായത് ജനന മരണ ചക്രത്തെ തരണം ചെയ്യുക എന്നാണിത് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവാൻ അദ്വൈതമായ നിലയെക്കുറിച്ച് പറഞ്ഞു. ഇതാണ് ഭഗവത് ശബ്ദവും ഭഗവാനും അനന്യങ്ങളാകുന്നു. ഭൗതിക അസ്തിത്വത്തിലെ നമ്മുടെ ഇന്നത്തെ നില ഭയസമ്പൂർണമാണ്. ഭക്ഷണം പാർപ്പിടം അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഭൗതിക അസ്തിത്വം മുഴുവൻ തന്നെയും പ്രശ്ന സങ്കീർണമാണ്. അങ്ങനെ ഭയം സദാ മുന്നിൽ നിൽക്കുന്നു. ഭഗവാന്റെ മായാശക്തി അഥവാ ബഹിരംഗ ശക്തിയുമായുള്ള നമ്മുടെ സമ്പർക്കമാണ് ഇതിന് കാരണം. അപ്പം നമുക്ക് ഭയത്തിന് കാരണം എന്താണ്? നമ്മൾ മായയിൽ മായയുടെ വലയിൽ വീഴുന്നു. അതെന്തുകൊണ്ടാണ്? നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചിന്തിക്കുന്നത്. അപ്പോൾ ഭൗതികമായിട്ടുള്ള പണം, അതല്ലെങ്കിൽ പ്രതാപം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ഉദ്യോഗം, ഇങ്ങനെ പല പല കാരണങ്ങൾ നമ്മൾ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചായിരിക്കും നമ്മുടെ തലയിൽ എപ്പോഴും വരിക, അല്ലേ? നമ്മുടെ തല പുകയുന്നു എന്ന് നമ്മൾ പറയും. അത് ഈ കാരണങ്ങളാലാണ്. ഇവയാണ് നമ്മുടെ ചിന്താ വിഷയമായിട്ട് വരുന്നത്. ആ ചിന്താ വിഷയത്തെ മാറ്റി ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ വരുമ്പോൾ ഭഗവാന്റെ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നത് പിന്നെ ഏതാണ്? ഈ പറയുന്ന 16 പദങ്ങളോ ചൈതന്യ മഹാപ്രഭുവിനാൽ അരുളി ചെയ്യപ്പെട്ട ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭൗതിക അസ്തിത്വത്തിലെ എല്ലാ ആപത്കരങ്ങളായ പ്രശ്നങ്ങളിൽ നിന്ന് സ്വതന്ത്രരാകാൻ കഴിയും. അപ്പം മൂന്നാമത്തെ ഇതിൽ ഭാവാർത്ഥത്തിൽ നിന്നാണ് ഈ പറഞ്ഞത്. ആ ഭാവാർത്ഥം നമ്മൾ കണ്ടു. ഹരികൃഷ്ണ. ഭൗതിക ലോകത്തെ ഭയസ്വരൂപത്തെ പോലും, അല്ലെ, ഇത് നമ്മൾ വായിച്ചതാണ്. അപ്പം നമ്മൾ എന്താണ്, നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? നമുക്ക് മായയുടെ പിടിയിൽപ്പെട്ട് നമുക്ക് കൂടുതൽ ഭയങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ പറയുന്ന എന്താണ്? ഗോക്കുളം മേയ്ക്കാനായി അദ്ദേഹം ഗ്രാമത്തിൽ നിന്നും അകലെ ആയിരിക്കുമ്പോൾ വൃന്ദാവനത്തിലെ ഗോപികമാർ ശ്രീകൃഷ്ണനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചിരുന്നത് പോലെ ദ്വാരകാവാസികൾ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കാനായി ദ്വാരകയിൽ നിന്ന് അകലെ ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തയിൽ ആമഗ്നരായിരുന്നു. അപ്പോൾ അവരെന്താണ്? സദാസമയം കൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. എപ്പോൾ ശ്രീകൃഷ്ണൻ തിരിച്ചു വരും എന്നായിരുന്നു അവരുടെ ചിന്ത, അല്ലെ? പിന്നെ അദ്ദേഹത്തിന്റെ ലീലകളും എല്ലാം അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ബ്രജവാസികളുടെ കൂടെ നടത്തിയ എല്ലാ ലീലകളെ കുറിച്ചും ഗോപന്മാരും ഗോപികമാരും അതിനെക്കുറിച്ചായിരുന്നു ചിന്തിച്ചിരുന്നത്. ബംഗാളിലെ ഒരു പ്രശസ്ത കഥാകാരൻ അത് നമുക്ക് വേണ്ട. അപ്പം ഇത് ഏതുപോലെ എന്നൊരു ഉപമ കൊടുക്കുന്നുണ്ട്. സൂര്യന്റെ അഭാവത്തിൽ രാത്രി നാം എത്രത്തോളം മൗഢ്യമത്തിലും ആയിരിക്കുന്നുവോ അതുപോലെ ആദീന്ദ്ര നഗരത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭാവം നിമിത്തം എല്ലാ ദ്വാരകാ നിവാസികളും അത്രത്തോളം വിഷണ്ണ അവസ്ഥയിലായിരുന്നു. അപ്പം രാത്രി നമുക്ക് പിന്നെ എന്താണ്? രാത്രിയായാൽ നമുക്ക് പിന്നെ ഭക്ഷണം കഴിച്ച് ഉറങ്ങുക എന്നുള്ളതേ ഉള്ളൂ. കാരണം എന്താണ്? നമുക്ക് വെളിച്ചം കുറവല്ലേ? ആർട്ടിഫിഷ്യൽ ലൈറ്റ് ഇട്ടുള്ള വെളിച്ചം നമുക്കുള്ളൂ. പുറത്തോട്ട് നോക്കിയാൽ എന്താണ്? കൂരിരുട്ടായിരിക്കും, അല്ലേ? ലൈറ്റുകളൊന്നും ഇല്ലെങ്കിൽ കൂരിരുട്ടാണ്. അപ്പം ആ കൂരിരുട്ടിൽ നമുക്ക് എന്താണ്? ഒന്നും ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കത്തില്ല. അപ്പം നമ്മൾ എന്താണ് അവിടെ പറയുന്നത്? നമ്മൾ ആ സമയത്ത് എന്താണ്? വിഷണ്ണാവസ്ഥയിലാണ് എന്നാണ്. അതേസമയം രാവിലെ എന്താണ്? നമ്മൾ 4 മണിക്ക് എണീക്കുമ്പോഴേ അറിയാം, അല്ലേ? കളകള ശബ്ദമൊക്കെ കേൾക്കുന്ന പക്ഷികളുടെയും എല്ലാവരുടെയും. അപ്പം പ്രഭാതത്തിൽ സൂര്യോദയത്തിൻ്റെ മുന്നോടി പോലെ ആയിരുന്നു രാവിലത്തെ ശബ്ദം. ആകയാൽ ശ്രീകൃഷ്ണൻ ആകയാൽ ശ്രീകൃഷ്ണൻ എന്ന സൂര്യോദയത്താൽ സർവ്വദ്വാരകാവാസികൾ സുഷിപ്താവസ്ഥയിൽ നിന്നും ഉണരുകയും ഒരു ദർശനം ലഭിക്കാനായി മാത്രം അവരെല്ലാവരും അദ്ദേഹത്തിൻ്റെ നേർക്ക് ദ്രുതഗതിയിൽ പോവുകയും ചെയ്തു.
ഭഗവത് ഭക്തർ സംരക്ഷകനായി മറ്റാരെയും അറിയുന്നില്ല. അപ്പോൾ എന്താണ്, ഭഗവാനാണ്, ശ്രീകൃഷ്ണനാണ് എല്ലാവരുടെയും സംരക്ഷകൻ. വേറെ ഒന്നിനെ കുറിച്ച് അവർക്ക് ചിന്തയില്ല. അപ്പോൾ സൂര്യനെ പോലെയാണ് അവർക്ക് ശ്രീകൃഷ്ണൻ എന്നാണ്. അപ്പോൾ സൂര്യൻ ഉള്ളപ്പോഴേ എല്ലാവരും ഉണർവോടുകൂടി ഊഷ്മളതയോടുകൂടി വളരെയധികം പ്രവർത്തന ഉന്മുഖരായിട്ട് മാറും. അതേപോലെ ഭഗവാന്റെ പ്രസൻസ് ആണ് അവർക്കെല്ലാം ഊർജം നൽകി അവരെ കൊണ്ട് പ്രവർത്തനങ്ങൾ ചെയ്യിക്കുന്നത്, അല്ലെങ്കിൽ അവർ അത്യുത്സാഹികളായിട്ട് മാറുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പറയുന്നു, ഭൗതിക അസ്തിത്വത്തിൽ നമ്മുടെ ഇന്നത്തെ നില ഭയസമ്പൂർണമാണ് എന്നാണ് പറയുന്നത്. 4 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. അടുത്ത പ്രശ്നം എന്തെന്നതിനെ കുറിച്ചുള്ള ചിന്തയാൽ നാം സദാ ഭീതി ഉള്ളവരാകുന്നു. അപ്പോൾ ഒന്ന് കിട്ടിയാൽ ഒന്ന് നമുക്ക് നടത്താൻ കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ വിചാരിക്കും ഇനി അടുത്ത പ്രശ്നം എന്താ വരാൻ പോകുന്നത് എന്നായിരിക്കും. എല്ലാം പ്രശ്നങ്ങളാണ് നമുക്ക്. അപ്പോൾ ഇവിടെ പറയുന്നു, പ്രശ്ന സങ്കീർണമാണ് ജീവിതം തന്നെ എന്നാണ്. അങ്ങനെ ഭയം സദാ മുന്നിൽ നിൽക്കുന്ന ഭഗവാന്റെ മായാശക്തി അഥവാ ബഹിരംഗ ശക്തിയുമായുള്ള നമ്മളെ സമ്പർക്കമാണ് ഇതിന് കാരണം. അപ്പം നമ്മൾ മായാശക്തിയിൽ നിന്നും വിമോചിതരായി ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും ഭഗവാന്റെ ലീലകൾ കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ ദർശനം നേടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിക്കുകയും ചെയ്യുമ്പോൾ ശബ്ദങ്ങളെ പ്രയോജനപ്പെടുത്തുക വഴി ഈ ശബ്ദം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഭൗതിക അസ്തിത്വത്തിലെ എല്ലാ ആപത്കരങ്ങളായ പ്രശ്നങ്ങളിൽ നിന്നും സ്വതന്ത്രരാകാൻ കഴിയും. അപ്പം ഭയമില്ലാത്ത ഒരവസ്ഥയിലോട്ട് നമുക്ക് എത്തിച്ചേരാനായിട്ട് ഭഗവാന്റെ സ്മരണയും ഭഗവാന്റെ നാമ ഉച്ചാരണം കൊണ്ട് നമുക്ക് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ നാമജപത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പം നമുക്ക് സമയമുണ്ടല്ലേ? സമയമുണ്ടാ? ഒരു പരീക്ഷണം നടത്തിയിട്ട് പോവാം. ഹരേ കൃഷ്ണ. വില്ലിങ് ആണോ എല്ലാവരും പരീക്ഷണം നടത്താനായിട്ട്? പരീക്ഷണം നടത്താൻ എല്ലാവരും വില്ലിങ് ആണോ? ആരും പറയുന്നില്ല. ഞാൻ പറയണൊന്നും കേൾക്കുന്നില്ലേ? ശരി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അടുത്ത ദിവസം നോക്കാം. ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും റൂമിലോട്ട് പോയോ? ഹരേ കൃഷ്ണ. എല്ലാവരും ഒരു റൂമിൽ തന്നെ നിൽക്കുന്നു. നാളെ നോക്കാം. അടുത്ത ക്ലാസ്സിന് നോക്കാം. നമുക്ക് അടുത്ത ക്ലാസ് നോക്കാം. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭേവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ग्रंथराज श्रीमद् भागवतम की जय. गौरनिताय प्रेमानंद हरि हरि बोल. हरे कृष्ण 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 हरे हरे, हरे ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ हरे